ഇങ്ങോട്ട് നമ്മൾ പിടിച്ചെടുക്കും. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വന്ന് നിൽക്കുന്നത് ബിജാൻ്റെ വീട്ടിലാണ്. ഇദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കാനുണ്ട്. ഇദ്ദേഹം 14 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട്, അതായത് അരയ്ക്ക് താഴോട്ട് തളർന്നു പോയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അതിജീവന മാർഗവും സമൂഹത്തിന് വേണ്ടി അദ്ദേഹം ജീവിച്ച് കാണിച്ചു കൊടുക്കുന്ന ഓരോ രീതികളും, സ്വന്തമായി തന്നെ മറ്റുള്ളവരെ ആശ്രയിക്കാതെ എങ്ങനെ ജീവിക്കാം എന്നുള്ളതും. അദ്ദേഹം ഇപ്പോൾ വീൽ ചെയറിലാണ്. അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കുക. എങ്ങനെ അപകടം ഉണ്ടായി, ഇദ്ദേഹത്തിൻ്റെ ഈ സക്സസ് ആയിട്ടുള്ള ഈ ഒരു കൃഷി രീതിയെ പറ്റിയും. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരുപാട് കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടു. പോൾട്രി ഫാം സെറ്റ് ചെയ്തിട്ടുണ്ട് അദ്ദേഹം. അതുപോലെ തന്നെ പറ്റുന്ന രീതിയിലുള്ള മീൻ വളർത്തലുകളുണ്ട്. അപ്പോൾ അതിന് ഏതൊക്കെ ഐറ്റം ഉണ്ടെന്നൊക്കെ നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ, നമുക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന രീതിയിലുള്ള ഒരുപാട് ഇൻസ്പയർ ആയിട്ടുള്ള അനുഭവങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ചാനലിലെ പ്രേക്ഷകരുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് ശ്രദ്ധിക്കാം. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചേട്ടാ നമസ്കാരം. നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഫാമൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു വന്നതാണ്. തീർച്ചയായും. എങ്ങനെയായിരുന്നു ഈ അപകടം ഉണ്ടായത്? ഞാൻ ജോലി ചെയ്യുന്നതിനിടയിൽ കൊടൈക്കനാൽ വെച്ചാണ് മരം വെട്ടുന്ന സമയത്ത് ഒരു മരത്തിന്റെ കമ്പ് കൊണ്ട് അടിച്ചുകൊണ്ടാണ്. എവിടെ? പുറത്താണ്. പുറത്ത്. അതിനുശേഷം ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ? സ്പൈനൽ ഇഞ്ചുറി ആയതുകൊണ്ട് ഞാൻ അവിടെ നേരെ മെഡിക്കൽ കോളേജിലാണ് ചികിത്സ. എവിടെ? തമിഴ്നാട്? അല്ല, കോട്ടയം. എത്ര? അവിടെ കുറച്ച് ദിവസം കിടന്നുള്ളൂ. പിന്നീട് ഞാനൊരു ആദിവാസി ട്രീറ്റ്മെന്റ് 2 വർഷം ചെയ്തു. പിന്നെ ശുദ്ധ ആയുർവേദം പാലായി ചെയ്തു ഒരു 6 മാസം. അതിനുശേഷം ആണ് ഇല്ല, ഞാൻ അതിനുശേഷം ഞാൻ കോയമ്പത്തൂർ പോയി ഫിസിയോതെറാപ്പി ചെയ്തതിനു ശേഷമാണ് ഈ ഒരു അവസരമൊക്കെ എത്തിയത്. ഒരു വർഷം പൂർണ്ണമായിട്ടും കിടപ്പായിരുന്നു. തല മാത്രം ചരിക്കുള്ളായിരുന്നു. പിന്നീട് പിന്നെ കുറേശ്ശെ ഈ ഫിസിയോതെറാപ്പി ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ വീൽ ചെയർ ഇരിക്കാറൊക്കെ ആയിരുന്നു. മണിക്കൂറുകളോളം ഇരിക്കാനുള്ള ഇതായത്. ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ടോ? ഇപ്പോഴൊന്നും ചെയ്യുന്നില്ല. ഇല്ല. അപ്പോൾ ഇപ്പൊ നമ്മുടെ വീട്ടിലെ അമ്മയല്ലോ? അതെ, അമ്മയാണ്. അമ്മയോടൊപ്പം സന്തോഷം. അതെ, തീർച്ചയായും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനെ പറ്റിയും ഒക്കെ ഒന്ന് സംസാരിക്കാം. അപ്പോൾ നമുക്ക് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചേട്ടായുടെ ഇന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇവിടെ ചെയ്യുന്ന പറഞ്ഞാല് കോഴിക്കുഞ്ഞുങ്ങളെ ഒരു ദിവസം പ്രായമായ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വളർത്തി 30 ദിവസം 35 ദിവസം ആകുമ്പോൾ കൊടുക്കുകയാണ്. 2 വാക്സിനും കഴിഞ്ഞതിന് ശേഷം. ഇത് എവിടുന്നാണ് എടുത്തുകൊണ്ട് വരുന്നത്? ഇത് ബാംഗ്ലൂർ കുഞ്ഞുങ്ങൾ വരാറുണ്ട്. ഇല്ല, തമിഴ്നാട് നാമക്കൽ കുഞ്ഞുങ്ങളും കിട്ടാറുണ്ട്. അതെ. എവിടെ പോയി എടുത്തുകൊണ്ട് വരുന്നത്? നമ്മൾ ബാംഗ്ലൂർ കുഞ്ഞുങ്ങളാണെങ്കിൽ നമ്മൾക്ക് ആലുവയിൽ റെയിൽവേ സ്റ്റേഷനാണ് കിട്ടുന്നത്, മേടിക്കുന്നത്. ഞാൻ ഒരു വാഹനം വണ്ടിക്കാരനെ വിളിച്ച് ഞാൻ പോകുന്നുണ്ട്. അതൊക്കെയാണ് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു നമുക്കൊരു ഇൻസ്പയർ ആയിട്ട് തോന്നുന്ന കാര്യം. ഇനി കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് ഈ പ്രാഥമികമായിട്ടുള്ള രോഗങ്ങളൊക്കെ പിടിക്കുമല്ലോ, പനി, കൺവീകം. അപ്പൊ അതിനൊക്കെ എങ്ങനെയാണ് നിങ്ങൾ പ്രതിരോധിക്കുക? അതിനുള്ള മാർഗങ്ങൾ? അതിന് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന കുഞ്ഞുങ്ങള് 7 ദിവസം ചൂട് കൊടുക്കും. ചൂട് കൊടുത്തതിന് ശേഷമാണ് അതിനെ ഇറക്കി വിടുന്നത്. അപ്പൊ നമ്മൾ 2 വാക്സിനോടെ കഴിഞ്ഞിട്ടാണ് ഒരു 30 ദിവസത്തിനുള്ളിൽ നമ്മൾ തന്നെ എടുക്കും. അത് കണ്ണിൽ കൊടുക്കുന്ന വാക്സിനാണ്. ഏതായിട്ടും കൊടുക്കുന്നത്? അത് ലെസോട്ട IBD എന്ന് പറയുന്ന 2 വാക്സിൻ കണ്ണിൽ കൊടുക്കും. അതെ, കണ്ണിലാണ് കൊടുക്കുന്നത്. ഏതിനും കോഴിക്കുഞ്ഞുങ്ങൾ അവിടെ ഉള്ളത്? സാസോ ഇനം കോഴിക്കുഞ്ഞുങ്ങളാണ്. സാസോ ഹൈബ്രിഡ് കുഞ്ഞുങ്ങൾ. കോഴി പെടക്കോഴിയൊക്കെ ഒരു 3.5 കിലോ വരെ വരും. പൂങ്കോഴിയൊക്കെ ഒരു 5-6 കിലോ വരെ വളരും. അതെ. എത്ര മുട്ട ഒരു പ്രതിവർഷം കിട്ടും? പ്രതിവർഷം ഒരു 120 മുട്ടയെ കൂടുതൽ ഇടില്ല സാസോ എന്ന് പറയുന്നത്. അത് കർഷകർക്ക് അതാണ് നല്ലത്. കാരണം ഇത് വിൽക്കുമ്പോൾ ഇതിന് ഒരു മാർക്കറ്റിൽ ഒരു വില കിട്ടുകയും ചെയ്യും. 3 കിലോ ഒക്കെ ഉള്ള കോഴിക്ക് ഇപ്പോൾ ഒരു 600 രൂപ വരെ കിട്ടും. അതെ. നല്ല ഗുണമുള്ള മുട്ടയാണോ? ഗുണനിലവാരമുള്ള മുട്ടയാണ്. അതെ. അതിനുശേഷം നമുക്ക് മീൻ വളർത്തലുണ്ട്. നമ്മൾ പൊടി കുഞ്ഞുങ്ങളെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ട്രീറ്റ് ചെയ്തൊരു 1.5 ഇഞ്ച് 2 ഇഞ്ചൊക്കെ. എങ്ങനെ ട്രീറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ? ഈ കുഞ്ഞുങ്ങളെ നമ്മൾ എയർപോർട്ടിൽ വരുന്ന പറഞ്ഞാൽ 1000 എണ്ണമൊക്കെ ഒരു ബാഗിൻ്റെ അകത്ത് വരുന്നത്. അപ്പം നമ്മളതിനെ ഇവിടെ കൊണ്ടുവന്ന് അതിന് ഫസ്റ്റ് എയ്ഡ് കൊടുക്കണം. ഫസ്റ്റ് എയ്ഡ് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ ഈ വെള്ളമായിട്ട് സിങ്കായി വരത്തുള്ളൂ. അത് എത്ര ദിവസം കൂടുമ്പോൾ വെള്ളം മാറുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? മീൻ കുഞ്ഞുങ്ങളാകുമ്പോഴത്തേക്കും നമുക്ക് കൊണ്ടുവരുവാണെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള രീതിയിൽ ബാരലിലൊക്കെ ഇട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഓരോ ദിവസം വെള്ളം മാറി കൊടുക്കണം, ഒരു 4 ദിവസത്തോളം. ഈ ട്രീറ്റ് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ
മെഡിസിനൊക്കെ ഒഴിക്കണം. അതെ, അത് നമുക്ക് അവൈലബിൾ ആണ്, കിട്ടാറുണ്ട്. മെഡിക്കൽ ഷോപ്പിൽ നിന്നോ അതോ അല്ല അവിടെ നിന്ന് തന്നെ നമുക്ക് തരും, അവർ തന്നെ. അതെ അതെ. പിന്നീട് നമ്മൾ ഏതൊക്കെ ഐറ്റം ഇവിടെ ഉള്ളത്? നമ്മളിവിടെ കൂടുതലായിട്ടും പടുതാക്കുളത്തിൽ പറയുന്നത് നമ്മൾക്ക് മലയോര മേഖലകളിലെല്ലാം പടുതാക്കുളമാണല്ലോ. അപ്പോൾ അവിടെയുള്ളവർക്ക് ഈ പടുതാക്കുളത്തിൽ ഇടാൻ പറ്റുന്ന മീനുകളാണ് സിലോപ്പിയ. ഇപ്പം ചിത്രലാടെന്ന് പറഞ്ഞൊരു ഹൈബ്രിഡ് ഇനമുണ്ട്. അത് MST ഉണ്ട്. അങ്ങനെയുള്ള അതുപോലെ ഗിഫ്റ്റ് എന്ന് പറയുന്ന മീന് നമുക്ക് പ്രൈവറ്റായിട്ട് കിട്ടത്തില്ല, സർക്കാർ അംഗീകൃതമായിട്ട് കിട്ടത്തുള്ളൂ. ഇതിൻ്റെ ഒരു പരിപാലനം എങ്ങനെയാണ് ഈ മീൻ വളർത്തൽ? മീൻ വളർത്തൽ നമ്മുടെ വെള്ളം പക്കയായിരിക്കണം, വെള്ളം നമ്മൾ നോക്കണം. അതിൻ്റെ pH ഒക്കെ നമ്മുടെ ഇവിടുത്തെ ഏകദേശം ഒരു 6 pH ഉണ്ടാവും. അതൊക്കെ നോക്കണം. അതെ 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 അതെ. പിന്നെ ഈ നമ്മൾ വളർത്തുന്ന മീനിന്റെ ഒരു തൂക്കം എത്ര മാസം കഴിഞ്ഞ് നമുക്ക് അത് തിലാപ്പിയ, നട്ടർ പോലുള്ള മീനുകളാണ് പടുതാക്കുളത്തിൽ വളർച്ച കൂടുതൽ കിട്ടുന്നത്. ഏകദേശം 7 മാസം കൊണ്ടൊക്കെ പിടിക്കാൻ പറ്റും. നട്ടറൊക്കെ ഒരു 1/2 കിലോ വരെ പ്രതീക്ഷിക്കാം, നല്ലപോലെ തീറ്റ കൊടുത്താൽ. നട്ടർ തിലാപ്പിയ എന്ന് പറയുന്ന മീനിന്റെ 300, 300 ഗ്രാം, 350 ഗ്രാം 7 മാസം കൊണ്ട് വരും. അപ്പൊ എങ്ങനെയുണ്ട് കൃഷി? ലാഭമാണോ? ഞാൻ കൃഷിയായിട്ട് ചെയ്യുന്ന ഇത്രേ മാത്രമേ ഉള്ളൂ. ഞാൻ കുഞ്ഞുങ്ങളെ സീഡ് കൊണ്ട് കൊടുക്കുകയാണ്. നമ്മൾ സീഡ് വിൽക്കുന്നതല്ലേ? ഇവിടെ വന്നെടുക്കുക നമ്മൾ കൂടുതലൊക്കെ ഉള്ള നമ്മൾ നേരിട്ട് ഇറക്കി കൊടുക്കാറുണ്ട്. പിന്നെ ഇവിടെ വന്ന് 100, 200, 500 അങ്ങനെയൊക്കെ ഉള്ള ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. സന്തോഷമാണ്. സന്തോഷമായിട്ട്. പിന്നെ ഈ 2 കൃഷി കൂടെ, ഈ താറാവ് കൂടെ ഉണ്ടെന്ന് പറയാം. താറാവ് അങ്ങനെയുള്ള ഐറ്റം ഒക്കെ ഉണ്ട്. താറാവ്, ഗിനി, കൽക്കം അതൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്. അതെ, അതൊക്കെ ഓർഡർ അനുസരിച്ച് നമ്മളെടുത്ത് 1 ഡേ കുഞ്ഞുങ്ങളെടുത്ത് ഒരു 20 ദിവസം വളർത്തിയതിന് ശേഷം. ഇത് എവിടെ നിന്നാണ് എടുക്കുന്നത് കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യുന്നത്? അത് തൃശ്ശൂരിൽ നിന്ന് കിട്ടാറുണ്ട്. അതെ, ഏജൻസി ഉണ്ട്, അതിന് ഏജൻസി ഉണ്ട്. നമ്മൾ തന്നെ പോകണം അല്ലേ? അവരിവിടെ കൊണ്ടുതരും. ഏകദേശം ഒരു കുഞ്ഞുങ്ങൾക്കൊക്കെ എത്ര റേറ്റ്? ഇപ്പോൾ ഇച്ചിരി ഇച്ചിരി വില കുറഞ്ഞു. നേരത്തെ 40, 42 രൂപ, 50 രൂപയൊക്കെ വരും. നമ്മൾ വിൽക്കുന്നത് 100 രൂപ, 120 രൂപ, 150 രൂപ. കുറച്ചുകൂടെ അതെ, എല്ലാം വില കൂടി. നേരത്തെ അങ്ങനെ കൊടുത്തോണ്ടിരുന്നതാണ്. ഇപ്പൊ 150 രൂപ കൊടുത്തില്ലെങ്കിൽ നമുക്ക് മുതലാകത്തില്ല. പ്രാഥമികമായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ടാ കൊടുക്കുക? തീർച്ചയായിട്ടും. നമ്മളിവിടെ കൊടുത്തിട്ട് ഇതുവരെ അങ്ങനെ ഒരു കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല. അങ്ങനെ കൊണ്ട് നമ്മൾ പരിഹരിച്ച് കൊടുക്കാറുണ്ട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഈ രോഗങ്ങളൊക്കെ വരുന്നുണ്ട്. പ്രാഥമികമായിട്ടുള്ള പനി, കണ്ണുവീക്കം, അതിനൊക്കെ എങ്ങനെയാണ് നാടൻ രീതിയിലും ചേട്ടായി ചില മരുന്നുകളൊക്കെ, നുറുങ്ങുവിത്തുകളൊക്കെ ഉണ്ടാക്കി ചെയ്യുന്നു പറയുന്നത്? അതെ അതെ അതെ. അതിന് നമ്മൾ കൂടുതലായിട്ടും ഈ ആന്റിബയോട്ടിക് മരുന്നുകൾ കിട്ടാറുണ്ട്. അത് കൂടുതലും ചെയ്യാറില്ല. ചെയ്യാറെന്ന് പറഞ്ഞാൽ വെയിറ്റ് കുറഞ്ഞു പോകും. കുഞ്ഞുങ്ങളുടെയും മുട്ടയിടുന്നതാണെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതെ, മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഉണ്ട്. ഓക്കെ, നമ്മുടെ രീതിയിൽ നമ്മൾ അതെ, നമ്മുടെ കഷായം, അതെ, കുരുമുളക്, അതുപോലെ ഈ വെളുത്തുള്ളി, പനിക്കൂർക്കല, അതുപോലെ നമ്മൾ ചുക്ക്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഇടിച്ച് വെള്ളത്തിലിട്ട് ആ വെള്ളം കൊടുക്കാറുണ്ട്, മഞ്ഞളെല്ലാം കൂടെ ഇട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊപ്പോർഷൻ കഷായം അപ്പോൾ കുഞ്ഞുങ്ങളുടെ അളവനുസരിച്ചിരിക്കും. കുഞ്ഞുങ്ങൾ 200 എണ്ണം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു അളവ് 500 എണ്ണം ആണെങ്കിൽ ഇത് അങ്ങനെ ഒരളവിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതെ അതെ. പിന്നെ പറഞ്ഞു കൊടുക്കാറുണ്ട് ആളുകൾക്ക് തന്നെ. ഞാൻ കുഞ്ഞുങ്ങളെ കൊടുക്കുമ്പോൾ തന്നെ എൻ്റെ നമ്പരൊക്കെ കൊടുത്താൽ കൊടുക്കുന്നത്. അപ്പം എല്ലാവർക്കും അറിയാം, എന്തെങ്കിലും എന്നെ വിളിക്കാറുണ്ട്. അതെ അതെ. ഈ മീൻ കൃഷി ചെയ്യുമ്പോഴും നമ്മൾ എന്താ രോഗങ്ങൾ? അത് ഏറ്റവും ഫംഗൽ ബാധയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത്. അതിന് വെള്ളം ചേഞ്ച് ചെയ്യണം, അങ്ങനെയുള്ള രസമുണ്ടല്ലേ? അതെ അതെ. ഇതാണ് നമ്മൾ കുഞ്ഞുങ്ങളെ ബ്രൂഡ് ചെയ്യുന്ന ചെറിയൊരു സംവിധാനമാണിത്. ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളിത് 15 ദിവസമായ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന്. ഇപ്പോൾ ലൈറ്റ് നമ്മൾ കൊടുക്കുന്ന ഇനിയിപ്പം ലൈറ്റ് 2 എണ്ണം ആക്കുള്ളൂ. അല്ല, നമ്മൾ 5, 6 ലൈറ്റ് കൊടുത്തിരുന്ന അതിൻ്റെ അത് 2 എണ്ണം മാറ്റിയതാണ്. ഇനിയിപ്പം 4 എണ്ണം ഉള്ളൂ. ഇനി ഇതൊരു 10 ദിവസം കഴിയുമ്പോഴത്തേക്കും അടുത്തൊരു ഡോസും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തു തുടങ്ങാം. ഇത് സാസോ ഇനത്തിൽപ്പെടുന്ന കുഞ്ഞുങ്ങളാണ്. ഇതിപ്പോൾ എല്ലാം തന്നെ ഒരേ വലിപ്പമായിരിക്കും ഈ കുഞ്ഞുങ്ങൾ. ഈ കുഞ്ഞുങ്ങൾ ബാംഗ്ലൂർ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മളിന്ന് കണ്ടത് നമ്മുടെ ബിജുചേട്ടൻ്റെ ചെറിയ പോൾട്രി ഫാമും അതുപോലെ തന്നെ ഫിഷ് ഫാമുമാണ്. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇദ്ദേഹത്തിൻ്റെ ചെറിയൊരു ഇൻസ്പിറേഷൻ ആണെങ്കിൽ കൂടി
ഇദ്ദേഹത്തിൻ്റെ മെസ്സേജസ് നമുക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കാം. അപ്പോൾ മീൻ കുഞ്ഞുങ്ങളെ വേണമെങ്കിലോ ചെറിയ കോഴികളെ വേണമെങ്കിലോ ഒക്കെ ഇദ്ദേഹത്തിൻ്റെ നമ്പറിൽ വിളിക്കുക. അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരുമോ, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ നൽകുകയൊക്കെ ചെയ്യും. ഇദ്ദേഹത്തിന് നമുക്ക് ചെറിയ രീതിയിൽ ഹെൽപ്പും ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും ഏത് സമയത്ത് വിളിച്ചാലും ബിജുചേട്ടന് അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ പരിചയപ്പെടുത്തി തന്നു. ഇദ്ദേഹത്തിൻ്റെ ഒരു ബിസിനസ് ചെറിയൊരു വരുമാന മാർഗ്ഗം കൂടിയാണിത്. അപ്പം നമുക്ക് ഇനി കൊച്ചു വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി.